ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക്. ഇറ്റ്സ് മീ അഖിലഡാൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് പരമായിട്ട് ഇത്തിരി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പൻസം ഫ്രൈ എന്ന് പറഞ്ഞ ഒരു വിഭവമായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ അതാരൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. പേര് ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് വിഭവങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. പറയും എന്തൊക്കെ അറിയാം ചക്കനെ കുറിച്ചിട്ട്? താമരച്ചക്ക, വരിക്കച്ചക്ക, അപ്പോൾ ഇത്ര തരത്തിലുള്ള ചക്കകളൊക്കെയാണ് ഞങ്ങൾക്ക് അറിയണത്. അപ്പോൾ നിങ്ങൾക്കും ചക്കയുടെ പലതരത്തിലുള്ള പേരുകളുണ്ടാവും. ഇപ്പോൾ വരിക്കച്ചക്ക, താമരച്ചക്ക, ഈ ചേട്ടൻ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അധികം വലിച്ചു തന്നിട്ടില്ല, ഡയറക്റ്റ് നമ്മുടെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ നമ്മുടെ പ്രത്യേകതരം പൻസം ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചക്കയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അത് നമുക്ക് പൊട്ടിക്കാനായിട്ട് നമ്മുടെ ചക്കൻ തോട്ടി എടുത്തിട്ട് വരുന്നുണ്ട്. 2 വീട് അപ്പുറം നമുക്ക് തോട്ടി വെച്ച് ചക്ക പൊട്ടിച്ചിട്ട് പൊരിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്ക കിട്ടിയിട്ടുണ്ട്. അയ്യോ, കുഴപ്പമില്ലാത്ത വെയിറ്റുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ മറ്റോടത്തുനിന്ന് ചക്ക കിട്ടില്ല, അവിടെ ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട് നമ്മുടെ തോട്ടിക്ക് എത്തണില്ല. നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് പൊളിക്കണ വിസിൽ കാണാം. ഓക്കെ, നമ്മുടെ ചക്ക ഇവിടെ വെട്ടാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ നമുക്ക് നമ്മുടെ സംഭവം ഉണ്ടാക്കാനുള്ള അടുപ്പ് സെറ്റ് ചെയ്യാം അവിടെ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേഗം കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മെയിൻ ഷെഫ് ഇവിടെ നിന്ന് ചക്കയുടെ കുരുവൊക്കെ മാറ്റി ചക്ക അരിയുന്നുണ്ട്. ചക്ക വെട്ടിയൊക്കെ കഴിഞ്ഞു. ഇതേ സമയം നമ്മളിത് അവിടെ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മഴ ചതിച്ചു. വേണ്ട, മഴ കാരണം നോക്കിയാൽ ശംഖ് മഴയാണ്, ശംഖ് മഴ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നോക്കി നോക്കാം കേട്ടോ, മാക്സിമം. അത് മറക്കുക സേമിയാവുമ്പോ അപ്പോൾ ഗൈസ്, നമ്മുടെ ഓയിൽ പതുക്കെ തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ നമുക്കിത് ടെസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ടെസ്റ്റ് അടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇടല്ലേ? ഓക്കെ. അപ്പം അങ്ങനെ കാര്യങ്ങൾ. സംഭവങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ശിവദാസേട്ടനാണ് ടെസ്റ്റ് ഡോസ് അടിക്കുന്നത്. വേണ്ട. ഓക്കെ. അപ്പോൾ ആളുടെ ഉത്തരവ് മാനിച്ച് നമ്മൾ ഒന്നുകൂടി ഇത് പ്രിപ്പയറായിട്ട് സെറ്റ് ചെയ്യട്ടോ. അപ്പൊ ഗായ്സ് നമ്മുടെ പനസം സെറ്റ് ആയിട്ടുണ്ട്. അതായത് കണ്ട, ഇതാണ് നമ്മുടെ പനസം, അതായത് നമ്മുടെ സ്വന്തം പനസം, നമ്മളെ നാട്ടിലറിയപ്പെടുന്ന ചക്ക വറവ്. അതാണ് ഈ സാധനം. ഓക്കെ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് അപ്പോൾ ഗൈസ് ഇതേ നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പും ചക്കവറവ് പരിപാടി. ചക്കവറവായിരുന്നു കേട്ടോ തന്നെ. നമ്മൾ പനസെന്ന് പേരിട്ടു, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ വേറൊരാളും കൂടി ആഡായിട്ടുണ്ട്, നമ്മുടെ സ്വന്തം മണിയാട്ടൻ, പിന്നെ അതായത് നമ്മുടെ സ്വന്തം യദു, അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇവരെന്നെ അഭിപ്രായം പറയട്ടോ. അപ്പോൾ പുതിയത് വന്ന ഇവരല്ലേ, ഇവരൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ നിൽക്കുന്നു. ഓക്കെ. അപ്പോൾ അതെ നമ്മുടെ മണിയേട്ടന് സാധനം എന്താ ചക്ക വറുത്ത് കൊടുക്കണം. മണിയേട്ടൻ എങ്ങനെ തരണോണ്ടൊന്നും വിചാരിക്കരുത്. അല്ല, നമ്മളെല്ലാവരും കൂടിയിട്ടാണ്. ഓക്കെ. ബാക്കി കൂടി പറയും. നല്ല രസമുണ്ട്. അതല്ല സംഭവം അടിപൊളിയുണ്ട്. അതെ. ഇനി ഇവര് കൂടുതൽ സംഭവങ്ങൾ ചിക്കന്റെ കുറെ സാധനങ്ങൾ ഉണ്ടായിട്ട് നമ്മള് വിളിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നല്ല പരിപാടിയാണ്. ലോക്ക്ഡൌൺ ആയിട്ട് കുറെ പണിയുണ്ടോ? അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാവർക്കും എനർജി. ഓക്കെ. നമ്മുടെ യദു ടേസ്റ്റ് ചെയ്യട്ടോ. യദു ടേസ്റ്റ് ചെയ്തിട്ട് പറയൂട്ടോ. അപ്പൊ ഇങ്ങനെ കൊടുക്കണോണ്ടോന്ന് വിചാരിക്കണ്ട, ഇത് നമ്മളിങ്ങനെ എല്ലാവരും കൂടി വാരി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കേ ചക്കവറവും കട്ടനും കിടിലം വൈബാണ് മൈൻഡാട്ടോ. യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാനും കൂടിയും ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ. ടേസ്റ്റ് ചെയ്തിട്ടാണോ?
അയ്യോ ഇത് പറഞ്ഞാൽ തരി ഉപ്പിൻ്റെ കുറവുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ടേസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതായത് നമ്മൾ ചായ പിടിച്ചിരിക്കുകയാണ്. നല്ല ചൂട് ചായ ചേട്ടാ, കിട്ടില്ല. അപ്പോൾ ചായയും നമ്മുടെ ചായ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായയും നമ്മുടെ ചക്കവറുത്തും കിട്ടില്ല ടേസ്റ്റ് ആട്ടാ. എന്തുട്ടാ പേര്? പനസം. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകതര വിഭവമായ പനസം ഫ്രൈഡ്, അതായത് നമ്മുടെ സ്വന്തം ചക്കവറുത്തതിൻ്റെ. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ ചെയ്ത് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ അമർത്തി ഓടി നിൽക്കുക. അപ്പോൾ എന്തോ